നല്ലൊരിടത്തൊന്ന് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറയടാ, മൂന്നത്തെ സമയമുള്ളൂ. ഓക്കെ, സോ സ്ക്രീൻ കാണുന്നില്ലേ? So, today we are going to discuss about module 2. And in module 2, slide again, Nila Makla. Slide again, Nila Sinan. Sarang, Shratha, Dilna. Okay. So in module 2 we have mainly we have to study about syntax analysis. Now we module 1 il enda padichathu lexical analysis alle padichathu alle adalle first phase ennu vachale compiler design compiler inde phases la first phase eda ida first phase lexical analysis, right? So second phase is syntax analysis, and in module 2 you will study about syntax analysis, review of context free grammars. In that context free grammar endha ningal padikkum, different derivation tree, parse tree, how to check the ambiguity of a grammar. Adhula pinne varuna top down parsing, idu ninga pudhiya concept aayirikkum. Recursive descendant parsing, predictive parsing, then LL1 grammars. Appo ആദ്യം എന്താ സിൻടാക്സ് അനാലിസിസ് നോക്കാം. നിങ്ങൾക്ക് പൊതുവെ അറിയുന്ന ഒരു കൺസെപ്റ്റ് ആണ്, എന്താണ് ഓരോ ഫേസസിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോ സിൻടാക്സ് ലെക്സിക്കൽ അനലൈസർ എന്താ ചെയ്യുക? ലെക്സിക്കൽ അനലൈസർ കാൻ ഐഡന്റിഫൈ ദ ടോക്കൺ with the help of a regular expression and a pattern too, right? But lexical analyzer cannot check the syntax. നമുക്ക് സാധാരണയായിട്ട് നമുക്ക് ഇപ്പൊ തന്നിരിക്കുന്ന എക്സ്പ്രഷന്റെ ലെക്സിംസ് അല്ലെങ്കിൽ ടോക്കൺസ് മാത്രമേ ലെക്സിക്കൽ അനാലിസിസിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഇഫ് അറ്റ് ഓൾ എനി എറർ ഹാപ്പൻ ദറ്റ് കനോട്ട് ബി ഫൈൻഡ് ഔട്ട് ബൈ യൂസിംഗ് ലെക്സിക്കൽ അനലൈസർ. സോ ഹു വിൽ ഡു ദാറ്റ്? എ സിൻടാക്സ് അനലൈസർ, ഓർ സിംപ്ലി വി വിൽ കോൾ ഇറ്റ് ആസ് ഓർ ഇസ് അനദർ നെയിം ഫോർ സിൻടാക്സ് അനലൈസർ. What is another name for syntax analyzer? Parser. Good. Parsing. So parser will do the second phase. So a lexical analyzer cannot check the syntax of a given sentence due to the limitations in the regular expression. So regular expression cannot check the balancing of token such as parentheses. In this phase, what we will do, adara cheya, normally syntax analyzer ne cheyan pattatha karyana oru lexical analysis ne cheyan pattatha karyana syntax analyzer cheya. So normally lexical analysis ne case la nammal entha use cheynathu? Lexical analysis la nammal use cheynathu entha rule edile ezhuda? Regular expression la alle regular expression la ezhuda, endinu vendi regular expression ezhuna? In order to identify the token. That's the main purpose in the parent. Am I right? So lexical analyzer will identify a lexeme, or we will generate a token out of it by using a regular expression. For a regular expression cannot identify the errors present here. Right? So what we will do here in order to identify that regular expression cannot check balancing of token such as parentheses, and here we have to use a syntax analyzer, or we will call it as parsing. This is the second phase of a compiler.
So, in order to do all those steps, we need a context-free grammar CFG, which is recognized by a pushdown automata. Okay, so we will use a context-free grammar and it is recognized by pushdown automata. Appo ningal ithra ormichamadi, lexical analyzer will use a regular expression. The problem with the regular expression is it cannot check the errors. It cannot check the syntax errors. So we will go for a syntax analysis. Syntax analysis uses a context-free grammar CFG, which is identified by a pushdown automata PDA. Okay, le. Okay, le. Okay, le. Le. Ne nokku nokkam. Enginiyana lexical analyzer work cheyanallo nokkam. Syntax analyzer enginiyana work cheyanu. Ee diagram ellarum varichedukkena. Syntax analyzer. നിങ്ങളെ നോട്ടിൽ ഉണ്ട്. അത് നിങ്ങൾ വരച്ചിട്ടുണ്ട്. സാധാരണയായിട്ട് ലെക്സിക്കൽ അനലൈസർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫേസ് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ലെക്സിക്കൽ അനലൈസറിലാണ് സ്റ്റാർട്ട് ചെയ്യുക. ലെക്സിക്കൽ അനലൈസർ. ലെക്സിക്കൽ അനലൈസറിൽ നമ്മൾ ഏതിലേക്ക് കൊടുക്കും? ലെക്സിക്കൽ അനലൈസർ will give to syntax analyzer or I will syntax analyzer essay or I'll write parser, right? Lexical analyzer ilekku nammal kodukkunna input enda nammude source program aanu avade input aayittu kodukku alle. The normal source input program is given as input for the lexical analyzer, and lexical analyzer will identify, will generate a token out of it, and after getting the token it will request for the next token request. Right, and what a parser will do? Parser will generate a parse tree. Parse tree engotekka pona rest of the front end, right? Compiler the other faces lekani parse tree parse rest of front end, and all these faces are related with what? All these faces are related with a symbol table. Symbol table, and we will generate an intermediate representation. After front end it will generate intermediate representation. ഇതാണ് സിൻടാക്സ് അനലൈസറിന്റെ സ്കീമാറ്റിക് ഡയഗ്രാം എന്ന് പറയുന്നത്. സോ എ സിൻടാക്സ് അനലൈസർ ഇസ് ഗിവൺ ഇൻപുട്ട് ആസ് എ ടോക്കൺ ആൻഡ് ഇറ്റ് വിൽ ജനറേറ്റ് എ പാർസ് ട്രീ ആസ് ദ ഔട്ട്പുട്ട്, ഓർ വി വിൽ കോൾ ഇറ്റ് ആസ് എ സിൻടാക്സ് ട്രീ. അനദർ നെയിം ഫോർ പാർസ് ട്രീ ഈസ് സിൻടാക്സ് ട്രീ. ഓക്കെ, രണ്ടും സെയിം തന്നെയാണ്, പാർസ് ട്രീ ഓർ സിൻടാക്സ് ട്രീ. ആൻഡ് ഈച്ച് ഓഫ് ദി സ്പേസ് ഇസ് റിലേറ്റഡ് വിത്ത് സിമ്പിൾ ടേബിൾ. After parse tree is generating, it is given to the rest of the faces in the front end, and it will generate intermediate representation. Is that okay, le? Is that okay, le? A diagram and this schematic diagram, okay, le? Now we will see what are the roles of a parser. And what is a parser role? It obtains a stream of token from a lexical analyzer. It groups a token appearing in the input based on the syntax rule and create a parse tree. നമ്മൾ പറഞ്ഞാണിപ്പോ ഇവിടുന്ന് ടോക്കൺ എടുക്കുന്നു, ജനറേറ്റിംഗ് എ പാർസ് ട്രീ, റിപ്പോർട്ട് സിൻടാക്സ് എറർ, ടു ദ പ്രോഗ്രാം. ഇറ്റ് ഷുഡ് ഓൾസോ റിക്കവർ ഫ്രം ദ എറേഴ്സ് സോ ദാറ്റ് ഇറ്റ് കൻ കണ്ടിന്യൂ ദ പ്രോസസ് വിത്ത് റെസ്റ്റ് ഓഫ് ദ ഇൻപുട്ട്. ഓക്കെ, നൗ വി വിൽ സീ വാട്ട് ആർ ദ ബേസിക് ഇഷ്യൂസ് ഇൻ പാർസിംഗ്. കൺസെപ്റ്റ് ആണ് ബേസിക് ഇഷ്യൂസ് ഇൻ പാർസിംഗ്. ബേസിക് ഇഷ്യൂസ് എന്ന് വെച്ചാൽ ഫസ്റ്റ് പോയിന്റ്, ബേസിക് ഇഷ്യൂസിലെ ഫസ്റ്റ് പോയിന്റ് ഹൗ ടു സ്പെസിഫൈ ദ സിൻടാക്സ് ഓഫ് എ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. നമ്മളിപ്പോൾ ഒരു കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ വെച്ചിട്ടാണ് പറയുന്നുണ്ടെങ്കിൽ പോലും ഏത് രീതിയിൽ നമ്മൾ അതിന്റെ സിൻടാക്സ് സ്പെസിഫൈ ചെയ്യണം എന്നുള്ളതാണ് ആദ്യത്തെ ഇഷ്യൂ. Okay, so first issue is
How to specify? Specify the syntax of a programming language. Usually we will use context-free grammar for this purpose. Second issue nu parayunnathu, how to represent a past tree? Engane venam past tree varakka annaladana second issue nu, representation of past tree. Idu normally theory portion le chodikkunnana time 3 nu explain the role, explain the basic issues in lexical analysis, or explain the basic issues in parsing. Third issue is which parsing algorithm can be used. These are the main three issues in parsing. Okay, clear alle? And ippo parney moonu concept clear aayalo. What a lexical analyzer will do, what a syntax analyzer will do, what are the basic issues in parsing. Clear alle? Parayada pillare? Ini adutthadana, adutha idile varuna oru moonamatha oru basic concept aanu, types of parsing. നമ്മളെ പാസിങ്ങിനെ ഡിഫറെൻറ്റ് ക്ലാസ്സസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരുന്നു, അതാണ് അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പാർസറിൻ്റെ ക്ലാസിഫിക്കേഷൻ ആണ്. പാർസറിന് മെയിനായിട്ട് രണ്ട് ക്ലാസ്സസ്സുള്ള ഏതൊക്കെ? ആ രണ്ട് ക്ലാസ്സസിനാണ് ഞാൻ ആദ്യത്തെ തന്നെ ടോപ്പ് ഡൗൺ പാർസർ എന്ന് വിളിക്കുന്നത്. ടോപ്പ് ഡൗൺ, ഓർ ഐ വിൽ കോൾ ഇറ്റ് എസ് ടി ഡി പി, ടോപ്പ് ഡൗൺ പാർസിങ്. ടോപ്പ് ഡൗൺ പാർസർ ബ്രാക്കറ്റിൽ ടി. രണ്ടാമത്തെ ക്ലാസ് എന്തായിരിക്കും? അപ്പോൾ ടോപ്പ് ഡൗൺ എന്ന് പറയുമ്പോൾ അടുത്ത് എന്തായിരിക്കും? ബോട്ടം അപ്പ്. റൈറ്റ് ടെസ് ബോട്ടം അപ്പ് പാർസർ ബി യു പി. രണ്ട് ക്ലാസ്സസ്, ടോപ്പ് ഡൗൺ പാർസറും ബോട്ടം അപ്പ് പാർസിങ്ങും. ഇനി ഈ ടോപ്പ് ഡൗൺ പാർസിങ്ങിൽ തന്നെ രണ്ട് ക്ലാസ്സസ് ഉണ്ട്, അതാണ് ടോപ്പ് ഡൗൺ പാർസർ ടി ഡി പി വിത്തൗട്ട്. ഇതും ഒന്ന് വരച്ചെടുക്കണം നിങ്ങളുടെ നോട്ടിൽ. വിത്തൗട്ട് ബാക്ക് ട്രാക്ക്, വിത്ത് ബാക്ക് ട്രാക്കിങ്ങും വിത്ത് ബാക്ക് ട്രാക്കിങ്ങും. ടോപ്പ് ഡൗൺ പാർസർ വിത്ത് ബാക്ക് ട്രാക്കിങ്ങും ടി ഡി പി വിത്തൗട്ട് ബാക്ക് ട്രാക്കിങ്ങും. അതൊക്കെ എന്താ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങളിപ്പോ ക്ലാസ്സസ് മാത്രം ഓർത്ത് വെച്ചു. വിത്തൗട്ട് ബാക്ക് ട്രാക്കിംഗ് രണ്ട് ക്ലാസ്സസ്. ഇനി വിത്തൗട്ട് ബാക്ക് ട്രാക്കിംഗ് തന്നെ ഞാൻ എഗെയിൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അതിലുള്ള ഫസ്റ്റ് ഡിവിഷൻ ആണ് റിക്കേഴ്സീവ് ഡിസെൻഡന്റ്, റിക്കേഴ്സീവ് ഡിസെൻഡന്റ് പാർസർ. ഇതിന്റെ ക്ലാസിഫിക്കേഷൻ ആണ് നോൺ റിക്കേഴ്സീവ് ഡിസെൻഡന്റ് പാർസർ. ഈ ക്ലാസ്സസ് ഇതുപോലെ തന്നെ പഠിച്ചു വെക്കണം, ഇതുപോലെ തന്നെയാണ് നമ്മുടെ മൊഡ്യൂളിന്റെ ഘടന. ഇനി ബോട്ടം ഓഫ് പാർസറിനെ എഗെയിൻ എങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നു? ഇതിൽ ഒരു ക്ലാസ്സാണ് ഓപ്പറേറ്റർ പ്രിസിഡൻസ് പാർസർ എന്ന് പറയും. ഓപ്പറേറ്റർ പ്രിസിഡൻസ് പാർസറും രണ്ടാമത്തെ പാർസറാണ് എൽ ആർ പാർസറും. ഓക്കെ, ബോട്ടം ഓഫ് പാർസറിൽ ഓപ്പറേറ്റർ പ്രസിഡൻസും എൽ ആർ പാർസറും. എൽ ആർ പാർസറിനെ എഗെയിൻ ഞാൻ ഡിവൈഡ് ചെയ്യുന്നു. അടുത്ത ക്ലാസ്സസ് ആണ് എൽ ആർ സീറോ, എൽ ആർ വൺ, എൽ എ എൽ ആർ, സി എൽ ആർ. ഇത്രയാണ് ക്ലാസ്സസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്ലാസ്സസ് ഇതുപോലെ തന്നെ പഠിക്കണം. ഇത് ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഇതാ, ഈ ടോപ്പ് ഡൗൺ പാർസിംഗ് മാത്രം നിങ്ങളെ മൊഡ്യൂൾ 2, ബോട്ടം അപ്പ് പാർസർ നിങ്ങളെ മൊഡ്യൂൾ 3 ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ക്ലാസ്സസ് ഒന്നും കൂടെ പറഞ്ഞുതരാം. പാർസേഴ്സ് ആർ അഗെയിൻ ഡിവൈഡഡ് ഇൻ ടോപ്പ് ഡൗൺ പാർസിംഗ് ആൻഡ് ബോട്ടം അപ്പ് പാർസിംഗ്. ടോപ്പ് ഡൗൺ പാർസിംഗിൽ ടോപ്പ് ഡൗൺ പാർസിംഗ് വിത്ത് ബാക്ക് ട്രാക്കിംഗ് ഉണ്ട്, വിത്തൗട്ട് ബാക്ക് ട്രാക്കിംഗ് ഉണ്ട്. വിത്തൗട്ട് ബാക്ക് ട്രാക്കിംഗിലുള്ള രണ്ട് ക്ലാസ്സസ് ആണ് റിക്കേഴ്സീവ് ഡിസെൻഡന്റ് പാർസർ,
non-recursive descendant passer. This non-recursive descendant passer is LL1. Okay, so this is the same. Any bottom of passer, no? Again, two classes. Operator precedence passing, LR passer. LR passer is again classes. LR0, LR1, LALR1, LALR1. Bracket CLR0. ഓക്കെ ഇപ്പൊ ഇതൊക്കെ എന്താണെന്ന് ഞാൻ പഠിപ്പിച്ചുതരാം. അപ്പൊ ഇത്രയും ക്ലാസ്സസ് ഓർത്ത് വെക്കാം, ഈ ഡിവിഷനും ഓർത്ത് വെക്കാം. ഇതുവരെ ഓക്കെ ആണോ ഡാ? ഇജാസ്, നിതിൻ, സഹല, വൈഷ്ണവി, ആ ഓക്കെ അല്ലേ? ശരി, അപ്പോ ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ടോപ്പിക് ആയ സിന്റാക്സ് അനാലിസിസിന്റെ അല്ലെങ്കിൽ ടോപ്പ് ഡൗൺ പാസറിന്റെ ആദ്യത്തെ ബേസിക് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ട് പറയാനുള്ളത്. ഓക്കെ അല്ലേ? ശരി, നമുക്ക് അടുത്തേക്ക് പോകാം. സെക്കൻഡ് ടോപ്പിക് എന്താ മൊഡ്യൂൾ വണ്ണിലെ? റിവ്യൂ ഓഫ് കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമേഴ്സ് നമ്മൾ പഠിക്കാൻ പോകാം. ഈ സിന്റാക്സ് അനാലിസിസ് വർക്ക് ചെയ്യണമെങ്കിൽ വി ഹാവ് ടു റൈറ്റ് എ കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ. എന്തിനു വേണ്ടിയിട്ടാ? റെഗുലർ എക്സ്പ്രഷന് ഈ തന്നിരിക്കുന്നതിൽ എന്തെങ്കിലും സിന്റാക്സ് എറർ ഉണ്ടെങ്കിൽ വി കെ നോട്ട് ഫൈൻഡ് ഇറ്റ് ഔട്ട്. ഹു വിൽ ഫൈൻഡ് ഇറ്റ് ഔട്ട്? എ കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ ക്യാൻ ഫൈൻഡ് ഇറ്റ് ഔട്ട് the errors, right? മനസ്സിലായോ എന്തുകൊണ്ടാണ് കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ വന്നതെന്ന്? മനസ്സിലായോ റെഗുലർ എക്സ്പ്രഷന് പകരം എന്തുകൊണ്ടാണ് കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമറിനെ കൊണ്ടുവന്നതെന്ന് മനസ്സിലായോ? ആ ഫോൾ ഫ്ലോ മനസ്സിലായോ? ലെക്സിക്കൽ അനലൈസർ വിൽ യൂസ് എ റെഗുലർ എക്സ്പ്രഷൻ. റെഗുലർ എക്സ്പ്രഷൻ ക്യാൻ ഓൺലി ഐഡന്റിഫൈ ദ ലെക്സീംസ് ഓർ ടോക്കൺസ്. ഇറ്റ് കനോട്ട് ഐഡന്റിഫൈ എനി ഓഫ് ദ എറേഴ്സ്. സോ ഇൻ സിന്റാക്സ് അനാലിസിസ് വി ഹാവ് ടു ഐഡന്റിഫൈ ദ എറേഴ്സ്. സോ ഹൂ വിൽ ഐഡന്റിഫൈ ദ എറേഴ്സ്? We cannot use a regular expression. We have to use the one which is above regular expression. That is a context-free grammar. Okay, appo context-free grammar like appo. Appo enda context-free grammar ennu chale? Ningal padichittille? Context-free grammar ne definition ningal POC le padichittundavanallo. Leda, padichittille? പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാം, ഇല്ലെങ്കിൽ അവർ അത് അതൊന്നും പറയണ്ട. ഓർമ്മയില്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കും, ഞാൻ എന്തായാലും പഠിപ്പിക്കും. ഓക്കെ, ഇത് ഈ ടേം കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ എന്ന് വെച്ച് കഴിഞ്ഞാല്, കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമറിന്റെ ഡെഫിനിഷൻ, കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ ഇസ് എ ഫോർമൽ ഗ്രാമർ വിച്ച് ഈസ് യൂസ് ടു ജനറേറ്റ് ഓൾ സ്ട്രിംഗ്സ് ഇൻ എ ഗിവൺ ലാംഗ്വേജ്. നമുക്ക് തന്നിരിക്കുന്നില്ല ശരിക്കും ഗ്രാമർ എന്തിനു വേണ്ടിട്ടാ? നമ്മളിപ്പോ ഇതിന്റെ ഇതിന്റെ വേർഡ് ഇതിന്റെ വേർഡ് എന്താ പറയുന്നത്? ഇതിന്റെ മീനിങ് എന്താ? സി എഫ് ജി ഓ കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്രാമർ എന്ന് വെച്ചാൽ എന്താ? സാധാരണയായിട്ട് ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് വെച്ചാൽ എന്താ? എങ്ങനെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് യൂസ് ചെയ്യേണ്ടത് അതിന്റെ റൂൾസ് പറയുന്നതാണ് ഇംഗ്ലീഷ് ഗ്രാമർ എന്നത്. അതുപോലെ ഓരോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലും കോണ്ടെക്സ്റ്റ് ഫ്രീ ലാംഗ്വേജസ് ഉണ്ടാവും. അപ്പൊ ഈ ലാംഗ്വേജസ് എങ്ങനെ എഴുതണം അല്ലെങ്കിൽ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യണം എന്നുള്ളതിന്റെ റൂളാണ് ഏതിൽ പറയാ? ഈ കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമറിൽ പറയാം. അപ്പൊ കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇറ്റ് ഇസ് കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ ഇസ് എ ഫോർമൽ ഗ്രാമർ. ഐ വിൽ റൈറ്റ് ഇറ്റ് എസ് എ ഫോർമൽ ഗ്രാമർ. എന്തിനു വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുന്നത്? Which is used to generate all possible string. Used to generate. ഈ നോട്ട് ഈ എഴുതുന്ന ലെക്ചർ നോട്ട്സ് നിങ്ങളൊന്ന് എഴുതിയെടുക്കണേ. Used to generate all possible strings. എവിടെയുള്ളത്? ഈ പോസിബിൾ സ്ട്രിങ്സ് എവിടെയാ വരിക? ഇൻ എ ലാംഗ്വേജ്, റൈറ്റ്? യൂസ് ടു ജനറേറ്റ് ഓൾ പോസിബിൾ സ്ട്രിങ്സ് ഇൻ എ ലാംഗ്വേജ്. ഓക്കെയാണോ? സോ കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ ജി, ഞാൻ എന്താ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്? ജി എന്നാണ്. ജി ഇസ് ഡിഫൈൻഡ് ബൈ എത്ര ട്യൂപ്പിൾസ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുക? 4 ട്യൂപ്പിൾസ്, 4 ട്യൂപ്പിൾസ്, ക്വാഡ്രപ്പിൾസ് എന്ന് പറയും. ദാറ്റ് ഇസ് വി ടി പി ആൻഡ് എസ്. ഇതിൽ ഓരോന്ന് എന്താന്ന് ഓർമ്മയുണ്ടോ? വി ടി പി എസ്, ദീസ് ആർ ദ സിംബൽസ് ദാറ്റ് വി ആർ യൂസിങ് ടു റെപ്രസെന്റ് ടപ്പിൾസ്. What is V? What is P? എന്ന് ഓർമ്മയുണ്ടോ?
terminals. Okay. Now the non-terminals. P are terminals. Okay. P productions. S start symbol. Okay. So V is the set of all terminal symbols. Terminals nu cheyengane undava small letter ulla irikkum terminals ennu varunu adutathu t ennu varunathu I mean b ennu varunathu non terminals sorry so b is a set of all non terminals t is a set of all terminals and p describes the set of all production rules p alle production rules ennu varunu s is the start symbol okay So, context-free grammar is a formal grammar used to generate all possible strings in a language. So, G is VTPS. V is a set of all terminals, terminal symbol, non-terminals, non-terminals, terminals, productions, and start symbol. Okay, le. Enga oru grammar engane undava and oru syntax engane veda. കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയത് കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമർ കൺസിസ്റ്റ് ഓഫ് എ ടെർമിനൽ നോൺ ടെർമിനൽ സ്റ്റാർട്ട് സിമ്പിൾ ആൻഡ് പ്രൊഡക്ഷൻസ് ടെർമിനൽസ് ആർ ബേസിക് സിമ്പിൾ വിച്ച് സ്ട്രിങ്സ് ആർ ഫോംഡ് ദ ടേം ടോക്കൺ നെയിം ഇസ് എ സിനോണിം ഫോർ ടെർമിനൽ ആൻഡ് ഫ്രീക്വൻലി വി വിൽ യൂസ് ദ വേർഡ് ടോക്കൺ ഫോർ ടെർമിനൽ നോൺ ടെർമിനൽ ചെലോ സിൻടാക്റ്റിക് വേരിയബിൾ ദാറ്റ് റെപ്രസെന്റ് ദ സെറ്റ് ഓഫ് ഓർ സ്ട്രിങ്സ് നോൺ ടെർമിനൽ ഡിഫൈൻ ദ സെറ്റ് ഓഫ് സ്ട്രിങ് ദാറ്റ് ഹെൽപ് ടു ഡിഫൈൻ ദ ലാംഗ്വേജ് ഇനി സ്റ്റാർട്ട് സിമ്പിൾ ആണെങ്കിലോ ഏത് വെച്ചിട്ടാണ് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് സ്റ്റാർട്ട് സിമ്പിൾ വരുക ഇനി ഈ സിമ്പിൾ എന്തിനാ ആരോ സിമ്പിൾ ദി സിമ്പിൾ ഓർ സംസ് ദിസ് ഹാസ് ബീൻ യൂസ് ടു പ്ലേസ് ഓഫ് ദ ആരോ ദ ബോഡി ഓഫ് റൈറ്റ് സൈഡ് കൺസിസ്റ്റിംഗ് ഓഫ് സീറോ ടെർമിനൽസ് ആൻഡ് നോൺ ടെർമിനൽസ് അല്ലേ അങ്ങനെയല്ലേ എഴുതുക ഫോർ എക്സാമ്പിൾ എഴുതുവാണെങ്കിൽ എക്സ്പ്രഷൻ ക്യാൻ ബി expression plus term idile expression can be expression plus term nu chale ivda eda terminals edakya ഞാൻ വേറൊരു സിമ്പിൾ എക്സാമ്പിൾ എഴുതാം നമുക്ക് വേണ്ടിട്ട് അതായത് എസ് ഡിഫൈൻ എ എസ് എസ് ഡിറൈവ്സ് ബി എസ് ബി എസ് ഡിറൈവ്സ് സ്മോൾ ലെറ്റർ സി എക്സാമ്പിൾ എഴുതി എന്നിട്ട് ഇവിടെ ഏതൊക്കെയാണ് ടെർമിനൽസ് നോൺ ടെർമിനൽസ് എന്ന് എഴുതൂ ഏതൊക്കെയാ സെറ്റ് ഓഫ് ബി ബിയിലുള്ള സെറ്റിൽ ഏതൊക്കെയാ വരിക നോൺ ടെർമിനൽസ് ഏതൊക്കെയാ പറയടാ നോൺ ടെർമിനൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നതിനാണ് നമ്മൾ നോൺ ടെർമിനൽസ് എന്ന് പറയുക സാധാരണയായിട്ട് ഇവിടെ വരുന്ന ക്യാപിറ്റൽ ലെറ്ററിലുള്ളതാണ് ഇവിടുത്തെ നോൺ ടെർമിനൽസ് എന്ന് വെച്ചാൽ അല്ലേ ഏതൊക്കെയാത് നോൺ ടെർമിനൽസ് എസ് മാത്രം റൈറ്റ് ടെർമിനൽസ് ഏതൊക്കെയാ എ ബി ആൻഡ് സി പ്രൊഡക്ഷൻ റൂൾസ് ഏതൊക്കെയാ ഈ തന്നിരിക്കുന്ന സെറ്റ് മുഴുവൻ പ്രൊഡക്ഷൻ റൂളാണ് സ്റ്റാർട്ട് സിമ്പിൾ എസ് ഏതാ എസ് തന്നെയാണ് സ്റ്റാർട്ട് സിമ്പിൾ ഓക്കെ അല്ലേ ക്ലിയർ അല്ലേടാ പറഞ്ഞത് ഓക്കെ ശരി അപ്പൊ തന്നിരിക്കുന്ന എക്സാമ്പിൾ ഒന്ന് നോക്കിയേ എക്സ്പ്രഷൻ ക്യാൻ ബി എക്സ്പ്രഷൻ പ്ലസ് ടേം എക്സ്പ്രഷൻ ക്യാൻ ബി എക്സ്പ്രഷൻ മൈനസ് ടേം നമുക്ക് ഇതിനെ സിമ്പിൾ ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം കേട്ടോ ക്യാപിറ്റൽ ഇ ഡിറൈവ്സ് ഇ പ്ലസ് ടി ആൻഡ് എക്സ്പ്രഷൻ ക്യാൻ ബി ഇ മൈനസ് ടി എക്സ്പ്രഷൻ ക്യാൻ ബി ടി ആൻഡ് ടി ക്യാൻ ബി ടി സ്റ്റാർ എഫ് ആൻഡ് ടി ക്യാൻ ബി ടി ബൈ എഫ്
ഈ ഫാക്ടർ ആണ് ഞാൻ ടി ടേമിനെ ടി എന്നും ഫാക്ടറിനെ എഫ് എന്നും റെപ്രസെന്റ് ചെയ്യും, അത്രേ ഉള്ളൂ. ടി ബാർ എഫ് ആൻഡ് ടി ഡിറൈവ്സ് എഫ് ആൻഡ് എഫ് ഡിറൈവ്സ് ഇ ആൻഡ് എഫ് ഡിറൈവ്സ് ഐ ഡി. ഇത് ഈ എക്സ്പ്രഷന്റെ സ്ഥാനത്ത് ഇ എന്ന് എഴുതി ടേമിന്റെ സ്ഥാനത്ത് ടി എന്ന് എഴുതിയെന്നേ ഉള്ളൂ വ്യത്യാസം. ദ ഗ്രാമർ വിത്ത് ദ ഫോളോയിങ് എക്സ്പ്രഷൻ ഡിഫൈൻ സിമ്പിൾ അരിത്തമെറ്റിക് ഓപ്പറേഷൻ. ഓക്കെ, ഇതിൽ ഏതൊക്കെയാ ടെർമിനൽസ് നോൺ ടെർമിനൽസ് ഞാൻ പറയണോ? ഇവിടെ ടെർമിനൽ സിമ്പിൾസ് ഏതൊക്കെയാ? ടെർമിനൽസ് ഏതൊക്കെയാടാ? ഏതൊക്കെയാ ടെർമിനൽസ് പറഞ്ഞേ? മെസ്സേജ് മീ ഓൾ ഓഫ് യു വിച്ച് ആർ ദ ടെർമിനൽസ് പ്രസന്റ് ഹിയർ. അറിയോ ഏതൊക്കെ ടെർമിനൽസ്? ഇത് ഈ കൺസെപ്റ്റ് അറിയില്ലേ? മസ്ന, റിസ്വിൻ, സ്നേഹ അറിയില്ലേ? ഇത് ഇതിൽ ഏതൊക്കെ ടെർമിനൽസ് എന്ന് പറഞ്ഞു ഒന്ന്. അഭിനവ്, ഐ ഡി വരും. പിന്നെ ഓൾ ഓപ്പറേഷൻസ് ലൈക്ക് പ്ലസ്, മൈനസ്, സ്റ്റാർ, ഡിവിഷൻ, റേസ് ടു, ഓപ്പണിംഗ് ബ്രാക്കറ്റ്, ക്ലോസിംഗ് ബ്രാക്കറ്റ്, ഇതൊക്കെ ഇതിന്റെ എക്സ്പ്രഷൻ ടെർമിനൽസിൽ വരുന്ന. ഇതിന് ശേഷം നമുക്കൊന്നും ഇതിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. നോൺ ടെർമിനൽസ് ആണെങ്കിലോ ഏതൊക്കെയാ? ഇ ടി എഫ് സ്റ്റാർട്ട് സിമ്പലോ ഈ ഈ സെറ്റിന്റെ മുഴുവനാണ് പി എന്ന് എഴുതുക. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഇത് അടുത്തത് എന്താ? ഡിഫറെന്റ് നൊട്ടേഷൻ കൺവെൻഷൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ടു അവോയ്ഡ് ഓൾവേസ് ഹാവിംഗ് ദ സ്റ്റേറ്റ് സ്റ്റേ ഓൾവേസ് ഹാവിംഗ് ടു സ്റ്റേറ്റ് ദാറ്റ് ദീസ് ആർ ടെർമിനൽസ്, ദീസ് ആർ നോൺ ടെർമിനൽസ്, വി വിൽ യൂസ് സം ഓഫ് ദി നൊട്ടേഷൻസ്. നമുക്ക് എപ്പോഴും ഇത് ടെർമിനൽസ് ആണ് നോൺ ടെർമിനൽസ് ആണെന്ന് അവോയ്ഡ് ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യും? നൊട്ടേഷൻ കൺവെൻഷൻസ് യൂസ് ചെയ്യുക. എന്തൊക്കെയാണ് നൊട്ടേഷൻസ്? ലോവർ കേസ് ലെറ്റേഴ്സ് എല്ലാം ടെർമിനൽസ് എന്നത് ലോവർ കേസ് ലെറ്റേഴ്സ്, അതായത് എ ബി സി. അതുപോലെ ഓപ്പറേറ്റിംഗ് ഓപ്പറേറ്റേഴ്സ് ഇല്ലേ, സ്റ്റാർ, പ്ലസ്, ഡിവിഷൻ, അതൊക്കെ ടെർമിനൽസ് ആണ്. അപ്പോൾ ടെർമിനൽസ് ഏതൊക്കെയായിരിക്കും? ഒന്ന്, ലോവർ കേസ് ലെറ്റേഴ്സ് ടെർമിനൽസ് ആണ്, ഓപ്പറേറ്റേഴ്സ് ടെർമിനൽസ് ആണ്, പങ്ക്ച്വേഷൻ സിമ്പിൾസ്, ഡിജിറ്റ്സ്, ബോൾഡ് ഫേസ് സ്ട്രിങ്സ് സച്ച് ആസ് ഐ ഡി ഇ, ഇതൊക്കെ ടെർമിനൽസ് എക്സാമ്പിളാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഡിഫൈൻ ചെയ്യും റൂള് പ്രകാരം ലോവർ കേസ് ലെറ്റേഴ്സ്, ഡിജിറ്റ്സ്, പങ്ക്ച്വേഷൻ, ഓപ്പറേറ്റർ സിമ്പിൾസ്, ബോൾഡ് കീ സ്ട്രിംഗേഴ്സ്, ഇതൊക്കെ ടെർമിനൽസ് ആണെന്ന് പറയും. ഇനി നോൺ ടെർമിനൽസ് ഏതൊക്കെയാ? ഇത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഏതൊക്കെ? സ്മോൾ കേസ് ആണ്, ലോവർ കേസ് ആണെങ്കിൽ ടെർമിനൽസിൽ ഏതൊക്കെ വരും? നോൺ ടെർമിനൽസിൽ അപ്പർ കേസ് ലെറ്റേഴ്സ്, അപ്പർ കേസ് ലെറ്റേഴ്സ് സച്ച് എസ് എ ബി സി, ദ ലെറ്റർ എസ് വിച്ച് അപ്പിയേഴ്സ് യൂഷ്വലി ഇൻ ദ സ്റ്റാർട്ട് സിമ്പിൾ, ദെൻ ലോവർ കേസ് ഇറ്റാലിക്സ് സച്ച് എസ് എക്സ്പ്രഷൻ ആൻഡ് സ്റ്റേറ്റ്മെന്റ്. നമ്മൾ നേരത്തെ ഇ എക്സ് പി ആർ എന്ന് എഴുതിയില്ല ഈ ഇതില്, ഇവിടെ ഇ എക്സ് പി ആർ എന്ന് എഴുതുന്നില്ലേ? ഇത് ഈ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഒരു നോട്ട് അറിഞ്ഞതാണ്.
So uppercase letters, the letter S, lowercase italics. When discussing programming concept, uppercase letters may be used to represent non-terminals for the construct. For example, E, T, and F. Term and factors are often represented by E, T, and F. E, E, T, F in the non-terminals. Example. Then uppercase letters late in the alphabet, such as X, Y, Z, represent grammar symbol. They are either terminals or non-terminals. E, X, Y, Z chalapun terminals or non-terminals. Okay. Then lowercase letters possibly represent the empty terminals. That is also non-terminal. Then lowercase letters, then production rules. Idakka some examples of non-terminalism. Neeru nokki example. അങ്ങനെ ഡെറിവേഷൻ ട്രീ വരക്കുവാന്ന് അറിയാവോ നിങ്ങക്ക്? അറിയാവോ ഒരു എക്സ്പ്രഷൻ തന്നാൽ ഞാൻ ട്രീ എങ്ങനെ വരക്കുന്ന അറിയാവോ നിങ്ങക്ക്? ഈ ഡെറിവേഷൻ എന്ന് വെച്ചാൽ എന്താന്ന് അറിയാവോ? പറയും മക്കളെ. നമ്മളിങ്ങനെ ഡെറിവേഷൻ എഴുതാന്നറിയാവോ നിങ്ങക്ക്? ഡെറിവേഷൻ ഇസ് ബേസിക്കലി സീക്വൻസ് ഓഫ് പ്രൊഡക്ഷൻ റൂൾസ് ഇൻ ഓർഡർ ടു ഗെറ്റ് എൻ ഇൻപുട്ട് സ്ട്രിംഗ്. നമുക്ക് തന്നിരിക്കുന്ന ഇൻപുട്ട് സ്ട്രിങ്ങിനെ ഡിവൈഡ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഡെറിവേഷൻ എന്ന് പറയുന്നത്. കീർത്തന, അഖിൽ സി പോൾ, ദിൽന, ഒന്ന് റെസ്പോണ്ട് ചെയ്തേ. ഹലോ ഹലോ. ഓക്കെ, ഞാൻ ചിലപ്പോൾ വിചാരിക്കുന്നു ഞാൻ ഐ മീൻ ഐ എം നോട്ട് ഇൻ കണക്ഷൻ. നിങ്ങൾ തീരെ റെസ്പോണ്ട് ചെയ്തില്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ മക്കള്. നമുക്ക് നോക്കാൻ ഡെറിവേഷനാണ്, ഡെറിവേഷൻ ട്രീസ്. അത് എങ്ങനെ ഡെറിവേഷൻ ട്രീ വരക്കുവാന്ന് അറിയാവോ? നമുക്കിപ്പോ തന്നിരിക്കുന്ന എക്സ്പ്രഷൻ ഇ ഡിറൈവ് സി പ്ലസ് ഇ സ്റ്റാർ ഇ ബാർ ഇ സ്റ്റാർ ഇ ദെൻ മൈനസ് ഇ ഐ ഡി, ഇതൊക്കെയാണ് തന്നിരിക്കുന്ന ഡെഫിനിഷൻ. ഇതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരു സ്ട്രിങ്ങിനെ ഡിവൈഡ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് ആണ് അടുത്ത് പറയാം. അതായത് എനിക്ക് തന്നിരിക്കുന്ന സ്ട്രിങ് ഐ ഡി പ്ലസ് ഐ ഡി, ഈ സ്ട്രിങ് ഈ എക്സ്പ്രഷൻ വെച്ച് ഞാൻ ഡിറൈവ് ചെയ്തെടുക്കും. ഇങ്ങനെ ഡിറൈവ് ചെയ്യും, ഇ ഡിറൈവ്സ്, ഇ ഡിറൈവ്സ് അത് സ്റ്റഡി മൈനസ് ഇ ഇടും. ദാറ്റ് ഈസ് ഈക്വൽ ടു, ഹലോ നിങ്ങൾക്ക് മതിയായ മക്കളെ? ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഹലോ, എന്താ പറ്റുന്നില്ല, ശ്രദ്ധിക്കാനാവുന്നില്ല ആർക്കും, സമയമായി തോന്നല്ലേ. ശരി, എന്നാലും ഇനി ഡെറിവേഷൻ ട്രീ തൊട്ടിട്ട് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. എല്ലാവരും പഠിച്ചതൊന്നും നോക്കിയിട്ട് തന്നെ ഡെറിവേഷൻ ട്രീ ഒക്കെ. നമുക്ക് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകണം, നല്ല തീരുള്ളതുണ്ട്. ഓക്കെ, I will stop here in the derivation tree. Rest of the things we'll continue next class. Okay. Attendants were named Akash, Abhinand, Abhinav, Adarsh, Advait, Ajmal, present miss, Ajmal,
അനഘ, അനുഗ്രഹ, അനുഗ്രഹ്, അതിൻ, അതുൽ, ദേവിക, മസ്ന, ജസ്ന, കാർത്തിക്, കീർത്തന, സിനാൻ, ഇജാസ് ഇല്ല, നഫ, പ്രസന്റ് മിസ്, നേഹ, പ്രസന്റ് മിസ്, നിതിൻ ബാബു, പ്രണവ് എ, പ്രണവ് സി, റൈസ, പ്രണവ് എ ഇല്ല, റസാന, റസ്മിൻ, റോഷൻ, സഹലാബി, സങ്കീർത്തന, സാരൻ, ഷരുൺ, ശ്രദ്ധ, ശിരോണ, സുഖ, വിഷ്ണു, വിഷ്ണു വൈഷ്ണവി, വിഷ്ണു വിഷ്ണു ഇല്ല, വിഷ്ണു വൈഷ്ണവി ഉണ്ട്, ശ്രീഷ്മ, അഞ്ജിത, ശിറോണ. ഓക്കെ, അപ്പോൾ ടു ആബ്സൻസ് അല്ലേ, ഇജാസ്, വിഷ്ണു. ഓക്കെ, ഐ വിൽ സീ യു ഇൻ നെക്സ്റ്റ് ക്ലാസ്. ഓക്കെ, ബൈ ബൈ.